ഇപ്പോൾ ഈ തീറ്റയ്ക്കൊക്കെ ഓൾറെഡി റേറ്റും കാര്യങ്ങളൊക്കെ കൂടിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് വളർത്തണം എന്ന് ആഗ്രഹം ഉണ്ടാകും, പക്ഷേ തീറ്റ വാങ്ങാനുള്ള പൈസയും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ലവ് ബേർഡ്സിന് ഒന്നരാടൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ചെറിയൊരു സിമ്പിൾ റെസിപ്പിയുടെ ഒരു വീഡിയോ ആണ്. ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ പോയി സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഓക്കെ, നമ്മൾ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾ പോയി കാണുക. നമുക്ക് ഇത്രയും സാധനങ്ങളാണ് ഫുഡിങ് ഉണ്ടാക്കാനുള്ള ആവശ്യമായ ചേരുവകൾ. ദെൻ ചെറുപയറുണ്ട്, റസ്ക്, ക്യാരറ്റിന് പകരം നമുക്ക് ബീട്രൂട്ട് വേണമെങ്കിൽ ബീട്രൂട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ക്യാരറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ദെൻ ഇത്രയും സംഭവങ്ങളൊന്ന് നമുക്ക് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഓക്കെ, അയ്യോ അപ്പോൾ ഓക്കെ, നമ്മൾ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒക്കെ നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതാണ്. ദെൻ ഇത് ഉണക്കിയിട്ട് പൊടിച്ചതാണ്. ഇത് റസ്ക് ഉണക്കാതെ പൊടിച്ചതാണ്. ഇത് ക്യാരറ്റ് മറ്റേ കടയിൽ നിന്ന് വാങ്ങിയിട്ട് അങ്ങനെ പൊടിച്ചതാണ്. ദെൻ ഈ മിക്സറൊക്കെ പാടെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഓക്കെ, നമ്മൾ മിക്സൊക്കെ നല്ല തരിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ചെറുപയർ മുളപ്പിച്ച് കൊടുക്കുക പറഞ്ഞാൽ ലവ് ബേർഡ്സ് എടുത്ത് പുറത്തേക്ക് ഇടും, അതായത് കൊത്തിയിട്ട് പുറത്തേക്ക് ഇടുക ചെയ്യുള്ളൂ. ചിലയിറ്റങ്ങൾ തിന്നും, ചിലയിറ്റങ്ങൾ കഴിക്കില്ല. മുളപ്പിച്ച് കൊടുക്കണത്. ദെൻ ഇത് കാരണം ഫുൾ മിക്സ് ആയതുകൊണ്ട് പുറത്തേക്ക് ഇടാൻ കഴിയില്ല, കൊത്തിയിട്ട് തന്നെ എടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ക്യാരറ്റിൽ ഓൾറെഡി വെള്ളത്തിൻ്റെ അംശം ഉള്ളത് കൊണ്ട് ഒക്കെ നേരം പോലെ ഇതായി വന്നിട്ടു. ദെൻ മിക്സ് ഇങ്ങനെ ആക്കുക. ജസ്റ്റ് ഒന്ന് ഇതുണ്ടോ, നല്ല അടിപൊളി ഇതായിരിക്കണം. നമ്മൾ കൈ വെച്ചിട്ടാണ് ഇതാക്കുന്നത്, കാരണം സ്പൂൺ കൊണ്ട് നമുക്ക് നടക്കില്ല. സ്പൂണ് ആക്കി കഴിഞ്ഞാൽ വലിയ പ്രയോജനമൊന്നുമില്ല. അപ്പോൾ നമ്മൾ കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടു. ഇനി നമ്മൾ ലവ് ബേർഡ്സിൻ്റെ പാത്രം കൊണ്ടുവരിക, എന്നിട്ട് എല്ലാത്തിലും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് ലവ് ബേർഡ്സിൻ്റെ പാത്രമൊക്കെ കൊടുന്ന് ഫുൾ സെറ്റാക്കി വെക്കാം. ലവ് ബേർഡ്സിൻ്റെ എല്ലാ പാത്രം നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറേ ലവ് ബേർഡ്സൊക്കെ കൊടുത്തു. ഇപ്പോൾ കുട്ടികൾ കുറേ ഉണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ള ലവ് ബേർഡ്സുകളൊക്കെ മുട്ടിട്ട് കിടക്കാൻ നമ്മളെ ബ്രീഡിംഗ് ബോക്സിലും കുറേ ലവ് ബേർഡ്സുകളുണ്ട്. കുറേ മീൻസ് ഇതിലൊന്നുണ്ട് ഒരു പേര്, ഇതിലൊരു പേര്, പിന്നെ ഇതിൽ കുറച്ച് പേരുകളുണ്ട്. പിന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ മുന്നിലാണ്. അപ്പോൾ നമ്മൾ പാത്രം ഇവിടെ കളക്ട് ചെയ്ത് വെച്ചിരുന്നു. ഇനി നമുക്ക് നമ്മളുണ്ടാക്കി മിക്സ് ഇതിലൊക്കെ നിറച്ച് എന്തെങ്കിലും വെച്ച് കൊടുക്കണം. നമ്മൾ മിക്സ് ഇവിടെ ഉണ്ട്, പാത്രങ്ങൾ ഫുൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്കൊക്കെ നിറച്ച് നമുക്ക് ലവ് ബേർഡ്സിൻ്റെ കൂട്ടിക്ക് വെച്ച് കൊടുക്കണം. ദെൻ നമ്മൾ മിക്സ് ഇതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഫുൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, എല്ലാത്തിലും നിറച്ച് വെച്ചിരുന്നു. ഇനി നമുക്കത് നേരെ ലവ് ബേർഡ്സിൻ്റെ കൂട്ടിക്ക് വെച്ച് കൊടുക്കാം. ഇതിലാണ് കുറച്ച് കൂടുതലുള്ളത് കേട്ടോ, കാരണം ഇത് നമ്മൾ ആ കോളനിയിൽ, വലിയ കോളനിയിൽ വെച്ച് കൊടുക്കാനുള്ളതാണ്. ഇതൊക്കെ നമ്മളെ ബ്രീഡിങ് കേജുകളിലൊക്കെ വെച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ കുറച്ച് ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്കിതെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മളെ കൊറിയാട്ടത് കാർപ്പളൊക്കെ ഫുൾ സെറ്റായിട്ടുണ്ട്. തീറ്റ ഇട്ട് കൊടുക്കണം ഇനി. ദെൻ നമ്മളെ ലവ് ബേർഡ്സിൻ്റെ കൂട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാം. ഫുൾ വലയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, കാരണം പാറിപ്പോകരുത്. അപ്പോൾ ഇനി ബാക്കി അതൊക്കെ നമുക്ക് സെറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ എല്ലാത്തിലും വെച്ച് കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ ഇത് നമ്മൾ ബ്രീഡിങ്ങിന് ഇട്ടതാണ്. അപ്പോൾ ബ്രീഡിങ്ങിന് ഇട്ടതിലും വെച്ച് കൊടുത്തു കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കോളനിയാണ്, കോളനിയിൽ നമ്മളെ പാത്രത്തിലിട്ട് കൊടുത്തത് എല്ലാതും അധികം ബഹളവും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നന്നായിട്ട് കഴിക്കുന്നുണ്ട്. ഞാനൊക്കെ ആദ്യമായിട്ട് കൊടുക്കുമ്പോൾ ഇത് അയലത്തോലും വന്നാറില്ല കേട്ടോ. അതായത് ജസ്റ്റ് ഇങ്ങനെ കൊടുത്തല്ലാതെ കഴിക്കുകയും ചെയ്താറില്ല. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാറുണ്ട്, നന്നായിട്ട് കഴിക്കുന്നുണ്ട്. എനിക്ക് നല്ലൊരു റിസൾട്ട് തന്നെയാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ ചെറുപയർ പൊടിച്ചതും അതേപോലെ തന്നെ റസ്ക് പൊടി, പിന്നെ ക്യാരറ്റ് ആണെങ്കിൽ ക്യാരറ്റ്, അപ്പോൾ ഇത്രയും സാധനങ്ങളിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ആ മിക്സ് ഉണ്ടാക്കിയത് കേട്ടോ ലവ് ബേർഡ്സിന് കൊടുക്കാനുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കാൽസ്യത്തിന് കോഴിമുട്ടയുടെ തോടില്ലേ, തോടും ഇതിൻ്റെ കൂടെ പൊടിച്ച് കൊടുക്കുക. ഇപ്പോൾ അത് ഏറ്റവും ബെറ്റർ അല്ല, നമ്മൾ കടൽനാക്കിന് പകരമായിട്ട് കൊടുക്കുന്നതാണ്. വേണമെന്നുണ്ടെങ്കിൽ മിക്സ് ചെയ്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അത് ഈ മിക്സിൻ്റെ കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ കുറച്ച് സംഭവം എടുത്തിട്ടുള്ള ഒരു ഇതുണ്ടാക്കിയിട്ടുള്ളൂ. ലവ് ബേർഡ്സിൻ്റെ തീറ്റയ്ക്ക് റേറ്റ് കൂടുതലായതുകൊണ്ട് നമ്മളിപ്പോൾ 2 കിലോ തീറ്റ വാങ്ങി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ തേനയും കൊടുക്കും, അതേപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കിയ മിക്സ് ഇല്ലേ, ഈ മിക്സും ഇടയ്ക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. ഇത് നമുക്ക് ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്.